നമസ്കാരം. ശനി നിങ്ങളുടെ മേൽ പ്രസാദിച്ചിരിക്കുന്നു. ഇനി നിങ്ങളുടെ നല്ല കാലം ആരംഭിക്കുകയായി. ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച നിങ്ങൾക്ക് ഇനി ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കി ശനിയുടെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് ഉന്നതിയിലേക്ക് നിങ്ങൾ എത്താൻ പോവുകയാണ്. കഷ്ടതകളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇനി ഉയർച്ചയുടെ നാളുകൾ തന്നെയാവും ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. 1199 തുലാമാസം 12-ാം തീയതി നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്ന സമയങ്ങളായിരിക്കും ഇനി അങ്ങോട്ട്. സകല ബുദ്ധിമുട്ടുകളും സകല സങ്കടങ്ങളും സകല തടസ്സങ്ങളും മാറി ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും ഈ നക്ഷത്ര ജാതകർ. ഭാവി കാര്യങ്ങളിൽ ഒരുപാട് ശ്രദ്ധ പതിച്ച് രക്ഷപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ മുന്നോട്ട് കുതിക്കും ഈ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകർ. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിക്കാത്ത പ്രശ്നങ്ങൾ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാവും നിങ്ങളുടെ മറുപടി. അത്രയേറെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുകയാണ്. ശനീശ്വരൻ്റെ കൃപയാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ ഇനി നേട്ടങ്ങളുടെ സമയം തന്നെയാണ്. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർ പല രീതിയിലും ഭാഗ്യം അനുഭവിക്കും. ഇവരുടെ ജീവിതം ഇനി വഴിമാറും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ശനിദേവൻ ഓരോരുത്തർക്കും നന്മ നൽകുന്നത് അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും ഫലം നൽകുക. ഇവിടെയും നല്ല കർമ്മങ്ങൾ ചെയ്ത ഒരുപാട് നക്ഷത്ര ജാതകരുണ്ട്. ഇവർക്ക് ഇവരുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് എങ്കിൽ ഒരുപാട് തടസ്സങ്ങളായിരുന്നു. എല്ലാ കാര്യത്തിലും തടസ്സം. ഒരു വസ്തു വാങ്ങണം എന്ന് കരുതിയിരുന്നിട്ട് അത് നടക്കാതെ പോവുക, വീട് പണിയണം എന്ന് കരുതി അത് നടക്കാതെ പോവുക, കുറച്ച് പണം അത്യാവശ്യമായി വന്നു അത് കിട്ടണമെന്ന് ആഗ്രഹിച്ചു അത് നടക്കാതെ പോവുക, വിദേശത്ത് വിടണം എന്നാഗ്രഹിച്ചു അത് നടക്കാതെ പോവുക. അങ്ങനെ വളരെയേറെ തടസ്സങ്ങളായിരുന്നു ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ശനീശ്വരൻ്റെ കൃപയാൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. പലർക്കും ശനിയെ ഭയമാണ്. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് കൂട്ട് ശനി തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് അത്യപൂർവമായ നേട്ടങ്ങൾ തന്നെയാണ്. അത് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടം എന്ന് പറയാൻ പറ്റില്ല. കാലം അല്ലെങ്കിൽ ജ്യോതിഷം ഇവർക്ക് വേണ്ടി കണക്ക് കൂട്ടി വെച്ചിരുന്ന നേട്ടങ്ങൾ തന്നെയാണ് ഇനി ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്, ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പ്രാർത്ഥന വേണം, ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, അവിടെ വഴിപാടുകൾ അർപ്പിക്കണം, മുന്നോട്ട് പോകണം. നിങ്ങൾ എത്ര കഷ്ടപ്പാട് എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ ആ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി നിങ്ങൾ വലിയ നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. നിങ്ങൾക്ക് മനസ്സന്തോഷമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. നിങ്ങളുടെ മക്കൾ USA-യിലോ കാനഡയിലോ അമേരിക്കയിലോ ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും അതൊക്കെ നടക്കും, ഉറപ്പാണ്. ശനിദേവന് അത്രയേറെ പ്രിയങ്കരമായ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഷ്ടപ്പാടുകളൊക്കെ മാറി ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തുവാൻ പോവുകയാണ്. ഇന്ന് 1199 തുലാം 12-ാം തീയതി എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. അങ്ങനെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ശനീശ്വരൻ്റെ കൃപയാൽ ഏറ്റവും അധികം നേട്ടം ലഭ്യമാകുന്ന ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ഇവർക്ക് വളരെയേറെ ഗുണമുണ്ടാകുന്ന സമയം. വീട്ടുകാര്യത്തിലുള്ള ആശങ്കകൾ ഒക്കെ മാറും.
ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നവരാണ്, ദുരിതം അനുഭവിക്കുന്നവരാണ്. ഇനി ഇവർക്ക് ഒരുപാട് നന്മകൾ അല്ലെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾക്കുണ്ടായിട്ടുള്ള ബാധ്യതകളൊക്കെ പരിഹരിക്കപ്പെടും, കടങ്ങളൊക്കെ തീരും. നിങ്ങൾ ഇപ്പോൾ ഏത് കാര്യത്തിനാണോ വിഷമിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾക്ക് ചെലവിനനുസരിച്ച് വരുമാനം വന്നുകൊണ്ടേയിരിക്കും. ധാരാളം ധനം വരുന്നതിനോടൊപ്പം മനസ്സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായും ഉയർച്ചയാണ്, നേട്ടമാണ് കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. അടുത്തത് രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കും വളരെയേറെ ഗുണപ്രദമായ സമയമാണ്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ കർമ്മരംഗത്ത് നിങ്ങൾ മുന്നേറുവാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പരിഹാരമാകാൻ പോകുകയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉറച്ച തീരുമാനങ്ങളിൽ ഒരു വലിയ നേട്ടം വന്നു ചേരാൻ പോകുകയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയം. അടുത്തത് മകീരമാണ്. മകീര നക്ഷത്ര ജാതകർക്കും വലിയ നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. അപ്രതീക്ഷിതമായി ധനമൊക്കെ വന്നു ചേരും. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങളെ സംബന്ധിച്ച് ശുഭദിനമായി കാണുന്നത് ശനിയാഴ്ച ദിവസമാണ്. ശനി ഞായർ നിങ്ങൾക്ക് വളരെ നല്ല ദിവസമായിരിക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നെങ്കിൽ അതൊക്കെ സക്സസ് ആവും, ഉറപ്പാണ്. ധനനേട്ടം വന്നു ചേരും, പുരോഗതി ഉണ്ടാകും. ജീവിതത്തിലെ എല്ലാ ഉയർച്ചയും ഇനിയാണ് സംഭവിക്കാൻ പോകുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് നല്ല ഉയർച്ച വന്നു ചേരും. മക്കളുടെ അടുത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന, വിദേശത്തൊക്കെ നിൽക്കുന്ന, കാനഡയിലോ UK ഒക്കെ നിൽക്കുന്ന മക്കളുടെ അടുത്തൊക്കെ പോകുവാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ചിലപ്പോൾ അന്യ സംസ്ഥാനത്തിലായിരിക്കും മക്കളുമായിരിക്കുന്നത്, അവിടെയും പോകും. ഏതായാലും മക്കൾക്ക് ഉയർച്ചയാണ്, നിങ്ങൾക്ക് ഉയർച്ചയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വലിയ നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. കാർത്തിക രോഹിണി മകയിരം എഴുതി വെച്ചോ, ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയായിരിക്കും. അടുത്തത് തുലാൻ രാശിക്കാരാണ്. ചിത്തിര ചോതി വിശാഖം. ബന്ധുമിത്രാദികൾ വഴി ധനം വന്നു ചേരുവാനുള്ള യോഗം വന്നു ചേരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഇവരുടെ മക്കളുമാർക്ക് ചിത്തിര ചോതി വിശാഖം, ഇവരുടെ മക്കളുമാർക്ക് ഇത് ആഗ്രഹിച്ച പ്രകാരം നടക്കുവാൻ പോകുന്ന സമയം. അതുപോലെ തന്നെ കിട്ടാക്കടങ്ങൾ അത് തിരികെ ലഭിക്കും. പിന്നെ പൂർവിക സ്വത്തുക്കൾ അതൊക്കെ കിട്ടുവാനുള്ള യോഗം വന്നു ചേരും. എല്ലാ രീതിയിലും പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അത് നിങ്ങൾക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യും. അതുപോലെ മുടങ്ങിക്കിടക്കുന്ന ജോലി പൂർത്തീകരിക്കും. വീട്ടിൽ ചില മംഗളകാര്യങ്ങൾ നടക്കും. അതൊക്കെ ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇവരുടെ ജീവിതം മാറുന്ന സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്. അതുപോലെ വീട് പണിയൊക്കെ പൂർത്തീകരിക്കാനുള്ളവർക്ക് വീട് പണിയൊക്കെ പൂർത്തീകരിക്കും. അതുപോലെ വസ്തുവകകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വസ്തുവകകൾ വാങ്ങുവാൻ കഴിയും. ഇവരൊക്കെ കാറൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് കാറൊക്കെ വാങ്ങുവാൻ കഴിയും. എല്ലാ രീതിയിലും നേട്ടത്തിലേക്ക് ഇവർ എത്തും. അതുപോലെ തന്നെ പുതിയ ചിട്ടിയിലൊക്കെ ചേരും. ആ ചിട്ടിയൊക്കെ അടിക്കുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. ആകർഷകമായ വ്യക്തിത്വമുള്ള നിങ്ങൾക്കിനി അഭിവൃദ്ധിയുടെ നാളുകളാണ്, നേട്ടത്തിൻ്റെ നാളുകളാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും, ഉറപ്പാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ 3 നക്ഷത്ര ജാതകരാണ്. പരിഹാരങ്ങൾ ഗുണം ചെയ്യുന്ന സമയം. ക്ഷേത്രത്തിലൊക്കെ പോയി ഒരുപാട് വഴിപാടുകൾ നടത്തിയവരാണിവർ. പക്ഷെ പോകേണ്ടതായ ഒരു ക്ഷേത്രത്തിൽ ഇവരിൽ പലരും പോയിട്ടില്ല. കുടുംബക്ഷേത്രം ഞാൻ മിക്ക വീഡിയോയിലും പറയുന്ന കാര്യമാണ്. എൻ്റെ ആദ്യം മുതലുള്ള വീഡിയോകൾ ശ്രദ്ധിച്ചാൽ അറിയാം. കുടുംബക്ഷേത്രത്തിൽ പോകാതെ ഒരു പണിക്കും നിങ്ങൾ പോകേണ്ട, ഒരു ജോത്സ്യൻ്റെ അരികെയും നിങ്ങൾ പോകണ്ട. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ പോയി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ, ഒരു വിളക്ക് കത്തിക്കുക. അവിടെ വിളക്കുണ്ടാവും, അതിനകത്ത് എണ്ണയൊഴിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അതുമതി നിങ്ങളുടെ ജീവിതം മറിയുവാൻ. അതുമതി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ. ശനിയാണ് പ്രസാദിച്ചിരിക്കുന്നത്. ഇനി മറക്കണ്ട, നല്ല നാളുകളാണ്. അപ്പോൾ മകരൻ രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ 3 നക്ഷത്ര ജാതകർക്ക് ഗുണം ഏറെ ചെയ്യുന്ന സമയമാണ്. ഉയർന്ന് പ്രവർത്തിക്കുവാനുള്ള
ഒരു നല്ല ഗുണാനുഭവങ്ങളുള്ള സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള വ്യക്തികൾ തന്നെയാണ്. ആ ആശങ്കകളും പ്രശ്നങ്ങളും ഒക്കെ അകന്ന് നിങ്ങൾ വളരെ നേട്ടത്തിലേക്ക് പോകും, വലിയ ഉയർച്ചയിലേക്ക് പോകും. ഉറപ്പാണ്. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്.